ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ലോവാക് മലുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, എൻ്റെ വണ്ടിക്ക് അത് കുറേ നാളുകൊണ്ട് നമ്മുടെ ടയർ ഇരിക്കുന്നു. സോ ഇന്ന് ഫൈനലി നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. സോ ഇന്ന് നമ്മുടെ വണ്ടിയുടെ ടയർ ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. സോ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ ടയറൊക്കെ ചേഞ്ച് ചെയ്തു. സോ ഹാപ്പിയാണ്. കാര്യം ഇനി പെറ്റി വരും എന്നുള്ള പേടിയൊന്നുമില്ല. നമ്മുടെ സമ്മർ ടയറൊക്കെ ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടയറൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്ത് അടിപൊളി. ഇനി ടെൻഷനില്ലാതെ വണ്ടി ഓടിക്കാം. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ ടയറൊക്കെ ചേഞ്ച് ചെയ്ത് ഹാപ്പിയാണ്. അതുപോലെ നമ്മുടെ കേരള സ്റ്റോർ ഉണ്ട്. കേരള സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. സോ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കേരള സ്റ്റോറിൽ പുതിയ ഐറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നാടൻ കുത്തരിയൊക്കെ വന്നിട്ടുണ്ട്. നാടൻ കുത്തരിയൊക്കെ, രണ്ട് ചെറിയ ഉള്ളി, കോവയ്ക്ക, പാവയ്ക്ക, വെളുത്തുള്ളി, ചുണ്ടയ്ക്ക, വഴുതനങ്ങ, പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില. സോ കറിവേപ്പില എൻ്റെ ഉള്ളതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. സോ നമ്മുടെ അരിയുണ്ട, പിന്നീട് ഒക്കെ പഴയ ഐറ്റങ്ങൾ തന്നെയാണ്. ചക്കര വരട്ടി, രണ്ട് കുഴലപ്പമൊക്കെ ഉണ്ട്. കുഴലപ്പം, ആദ്യം തന്നെ നമ്മൾ പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ സ്വന്തം കപ്പ, ടപ്പിയോക്ക. അപ്പോൾ ഗൈസ്, നമ്മുടെ കേരള സ്റ്റോറിൽ വന്നപ്പോഴത്തേക്കും അങ്കിളും ആൻറ്റിയും പറഞ്ഞതാ, നല്ല സൂപ്പർ കൊഞ്ചുകറി ഉണ്ട്, മേടിച്ചുകൊണ്ട് പോകാൻ. പക്ഷെ ഇതെനിക്ക് വെക്കാൻ അറിയത്തില്ല. വെച്ച് ഫെയിലായി കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആന്റിയടിക്ക് ചോദിക്കാം, എക്സ്പ്ലെയിൻ ചെയ്യും. ചൂടാക്കി എടുത്താൽ മതി. ചട്ടിയിലിടുക, ചൂടാക്കുക, എടുക്കുക. ഓവനി വെക്കണ്ട. അത് തന്നെ, കവർ പൊട്ടിക്കുക, പാത്രത്തിലാക്കുക, ഇടുക, ചൂടാക്കുക, കഴിക്കുക. കലാസ്, അത്രയേ ഉള്ളൂ. ഓക്കെ. തിരിച്ചെടുക്കുവോ? വെള്ളത്തിലെങ്കിൽ തിരിച്ചെടുക്കുവോ? ഗൈസ്, ഇവിടെ ഉള്ളവർ ശ്രദ്ധിച്ചോ, കൊഞ്ചുകറി സാധനങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. സോ അങ്കിളെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്കിളിനെ കാണിക്കുന്നത് കാണിക്കണം. ഓക്കെ അങ്കിൾ. അപ്പൊ ഗൈസ്, നമ്മൾ കേരള സ്റ്റോറിൽ നിന്ന് പോവുകയാണ്. ഞാൻ പോപ്പിൻസ് വാങ്ങിക്കാൻ മറന്നുപോയി. ഒരു പോപ്പിൻസ് വാങ്ങിച്ചിട്ട്. അപ്പൊ ഗൈസ്, നമ്മൾ പോപ്പിൻസ് വാങ്ങിച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഫൈനലി നമ്മൾ കേരള സ്റ്റോറിൽ നിന്ന് പുറത്ത് വരുന്നു. നമ്മൾ കാഫ്ലാൻഡിലാണ് ഞാനുള്ളത്. കാഫ്ലാൻഡിൽ കുറച്ചുകൂടെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. സോ നമ്മൾ കേരള സ്റ്റോറിൽ നിന്ന് മേടിച്ച സാധനങ്ങളായിരിക്കണം. സോ എനിക്ക് ഒരു ചിക്കൻ വാങ്ങിക്കണം. We're gonna be two hearts running wild.